ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ദ ബേർഡ് എന്ന പാഠഭാഗത്തെ പ്രവർത്തനങ്ങളാണ് ഇന്ന് നമുക്ക് ഇംഗ്ലീഷിൽ ചെയ്യാനുള്ളത്. അതിനു മുമ്പ് ആദ്യമായി ഈ ചാനൽ കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഒന്നാമത്തെ പ്രവർത്തനം, റീഡ് ദ പാസേജസ് ദ ഗിഫ്റ്റ് ആൻഡ് ദ ട്രാപ്പ്. നമുക്ക് പാസേജ് വായിക്കാം. ദ ഗിഫ്റ്റ്. ഇറ്റ് വാസ് സെറോസ് ബർത്ത്ഡേ. സെറോയുടെ പിറന്നാളായിരുന്നു. ഹി റിസീവ്ഡ് മെനി പ്രസൻറ്റ്സ്. അവൻ കുറേ സമ്മാനങ്ങൾ കിട്ടി. ബട്ട് ദ പ്രസൻറ്റ് ഹിസ് അങ്കിൾ ഗേവ് ഹിം വാസ് എ ഡിഫറെൻറ്റ് വൺ. പക്ഷെ അവൻ്റെ അങ്കിൾ കൊടുത്ത സമ്മാനം വ്യത്യസ്തമായ ഒന്നായിരുന്നു. ഹി തോട്ട് ഇറ്റ് വാസ് മോർ ഇൻട്രസ്റ്റിംഗ് ദാൻ ദ റെസ്റ്റ്. അവൻ കരുതി അത് മറ്റുള്ള സമ്മാനങ്ങളെക്കാളെല്ലാം കൂടുതൽ രസകരമായിരിക്കുമെന്ന്. ഇറ്റ് വാസ് എ ട്രാപ്പ് ഫോർ ക്യാച്ചിങ് ബേർഡ്സ്. സെറോ വാസ് വെരി ഹാപ്പി. അത് പക്ഷികളെ പിടികൂടാനുള്ള ഒരു കെണിയായിരുന്നു. സെറോയ്ക്ക് വളരെ സന്തോഷമായി. He ran into the house to show his mother the trap. അവൻ അമ്മയെ കാണിക്കാനായി വീടിനുള്ളിലേക്ക് ഓടി. But his mother said, it is not a good plaything. പക്ഷേ അവൻ്റെ അമ്മ പറഞ്ഞു, ഇതൊരു നല്ല കളിപ്പാട്ടമല്ല. What do you want to do with birds? പക്ഷികളെ കൊണ്ട് നീ എന്ത് ചെയ്യാൻ പോകുന്നു? Why do you want to trap them? എന്തിനാണ് അവയെ കെണിയിലാക്കുന്നത്? I am going to keep them in a cage, സെറോ said. ഞാൻ അവയെ ഒരു കൂടിനുള്ളിൽ സൂക്ഷിക്കും എന്ന് സെറോ പറഞ്ഞു. They will sing for me and I will feed them. അവ എനിക്കായി പാടും, ഞാൻ അവയ്ക്ക് തീറ്റ കൊടുക്കും. പിന്നീട് സെറോ എന്താണ് ചെയ്തത്? അടുത്ത പാസേജ് നമുക്ക് വായിച്ചു നോക്കാം. ദ ട്രാപ്പ്. സെറോ കളക്റ്റഡ് സം സീഡ്സ്. അവൻ കുറച്ച് വിത്തുകൾ ശേഖരിച്ചു. He scattered them on the board of the trap and set it in the backyard. അവൻ കെണിയുടെ ബോർഡിൽ ആ ധാന്യങ്ങൾ വിതറിയ ശേഷം വീടിന് പുറകുവശത്തുള്ള പറമ്പിൽ വെച്ചു. ഹി സ്റ്റുഡ് ദർ വെയിറ്റിംഗ് ഫോർ ദ ബേർഡ്സ്. പക്ഷികളെ അവൻ അവിടെ കാത്തിരുന്നു. ബട്ട് ദ ബേർഡ്സ് വെർ സ്കെയർഡ് ഓഫ് ഹിം. പക്ഷേ പക്ഷികൾക്ക് അവനെ ഭയമായിരുന്നു. ദേ വുഡ് നോട്ട് കം നിയർ ദ ട്രാപ്പ്. അവ ആ കെണിയുടെ അടുത്തേക്ക് വന്നില്ല. സോ സെറോ ലെഫ്റ്റ് ദ ട്രാപ്പ് ഇൻ ദ ബാക്ക്യാർഡ് ആൻഡ് വെൻറ്റ് ഇൻസൈഡ് ദ ഹൗസ്. അതുകൊണ്ട് സെറോ കെണി അവിടെ വെച്ചിട്ട് വീടിനുള്ളിലേക്ക് പോയി. പാഠഭാഗത്ത് ആദ്യം കൂട്ടുകാർ ഒരു ചിത്രം കണ്ടില്ലേ? കേക്കും ബലൂണും ക്യാൻഡിലും എല്ലാം കണ്ടപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായി ഇതൊരു പിറന്നാൾ ആഘോഷമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വിവരണം തയ്യാറാക്കുക എന്നുള്ളതാണ് അടുത്ത പ്രവർത്തനം. എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് എഴുതാം? കൂട്ടുകാർ നോട്ട്ബുക്കിൽ ഇങ്ങനെ എഴുതിക്കോളൂ. ദിസ് ഈസ് എ പിക്ചർ ഓഫ് ബർത്ത്ഡേ സെലിബ്രേഷൻ. ദർ ഈസ് എ കേക്ക് ആൻഡ് സം ലൈറ്റഡ് ക്യാൻഡിൽസ് ഓൺ ദ ടേബിൾ. The celebration room is decorated with balloons and color papers. The birthday boy is ready there to cut the cake. His parents and relatives are there to join with him in the celebration. ഇനി കൂട്ടുകാർക്ക് ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഒരു ബർത്ത്ഡേ കാർഡ് തയ്യാറാക്കുക, കൂടാതെ ഒരു പേപ്പർ ബേർഡും ഉണ്ടാക്കുക. അപ്പോൾ ഇന്നത്തെ പ്രവർത്തനങ്ങളെല്ലാം ചെയ്ത് നിങ്ങളുടെ ടീച്ചറിന് അയയ്ക്കുക. ഈ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായും അറിയിക്കുക. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. താങ്ക് യു.